ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ദൈവീകത്തിൽ വളർത്തുക എന്നുള്ളതാണ്. നമ്മൾ അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ കുഞ്ഞിനെ ഈ ദൈവത്തിങ്കിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിലൂടെ വളരാനായിട്ട്, അവളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ, അവളുടെ വളർച്ചയിൽ ഓരോ പടവിലും തമ്പുരാൻ്റെ കൃപയുണ്ടെന്ന് ഉറപ്പാക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം അവൾ കുഞ്ഞാണ്, അവൾക്കതിനെപ്പറ്റിയുള്ള അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് കുഞ്ഞിനറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല ഇപ്പോഴത്തെ സമയത്ത്. അപ്പം ഭാവിയിൽ അവർക്ക്, അവരാ ക്രിസ്ത്യാനിറ്റിയിൽ അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിൽ അതിനെ അടിസ്ഥാനമാക്കി ജീവിക്കാൻ അവരെ പര്യാപ്തരാക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പം കുഞ്ഞുനാൾ മുതലേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നാളെ അവരെന്താണ് മുതിരുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്ന് അവരുടെ സ്വന്തം തീരുമാനമാണെങ്കിലും നമുക്കതിനകത്ത് നിർണായകമായിട്ടുള്ള ഒരു ഒരു റോള് ഉണ്ട്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള സെൽഫായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതെ ദൈവത്തിൽ ആശ്രയിച്ചാണ് നമ്മൾ ഞാൻ എസ്പെഷ്യലി അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പം അതിൻ്റെ ദൈവത്തിൻ്റെ കൃപ എത്രത്തോളം ഉണ്ടെന്ന്, ദൈവത്തിൻ്റെ കരുതലില്ലാതെ ജീവിതം നടക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അത് എൻ്റെ കുഞ്ഞിനും ആ പ്രൊട്ടക്ഷൻ വേണം എന്നുള്ളത് എൻ്റെ ഒരാഗ്രഹമാണ്. എൻ്റെ അടുത്ത തലമുറ അല്ലെങ്കിൽ അവളുടെ തലമുറ ഇങ്ങനെയല്ല, നമ്മുടെ തലമുറകൾ തലമുറകളോളം നമ്മൾ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് ജീവിക്കണം, ദൈവത്തെ അറിയാതെ പോകരുത് എന്നുള്ളത്, അതിനാ വിത്തിട്ട് പാകി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പേരൻ്റ് എന്ന നിലയിൽ എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അത് ഞാൻ പഠിച്ചത് എൻ്റെ കുടുംബത്തിൽ നിന്നാണ്. അപ്പം ഓർമ്മ വെച്ച കാലം തൊട്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിലും, എൻ്റെ വീട്ടിൽ നിന്ന് ഓടി എത്താൻ പാകത്തിലായിരുന്നു എൻ്റെ ചർച്ച്. അപ്പം എല്ലാ കാര്യത്തിലും ചർച്ചിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. പെരുന്നാൾ വന്നാലും, കുർബാന ഞായറാഴ്ച തോറും കുർബാനയാണെങ്കിലും, സൺഡേ സ്കൂള്, മറ്റ് പ്രോഗ്രാംസ്, പള്ളിയിൽ നിന്ന് നടത്തുന്ന പല മറ്റ് അസോസിയേറ്റഡ് കാര്യങ്ങളിലൊക്കെ എൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട് കുഞ്ഞു നാൾ മുതൽ. അപ്പം അത് എൻ്റെ പേരൻസ്, എസ്പെഷ്യലി എൻ്റെ മദർ, അത് അന്ന് കുഞ്ഞായിരിക്കുമ്പോൾ എനിക്കത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ എല്ലാത്തിനും പോയി പങ്കെടുക്കാനും ഇതിനുമൊക്കെ. പക്ഷേ എൻ്റെ മദർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു അക്കാര്യത്തിൽ, എല്ലാത്തിനും ഒരു കാര്യവും ഇല്ലാതെ എല്ലാത്തിനും എന്നെ ഉന്തിത്തള്ളി വിടുമായിരുന്നു. ഒന്നിലും മാറി നിൽക്കാൻ സമ്മതിക്കാതെ എല്ലാത്തിനും ഉന്തിത്തള്ളി വിട്ട്. അപ്പം ഞാൻ പതിയെ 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 എൻ്റെ റുട്ടീനായിട്ടത് മാറി. പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും പാട്ടുപാടുന്നതും ആരാധനയെ സംബന്ധിക്കുന്നതും ഇങ്ങനത്തെ ആക്ടിവിറ്റീസിൽ ഇടപെടുന്നതും ഒക്കെ എൻ്റെ റുട്ടീനായിട്ട് മാറി. ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോകുന്നത് വരെ, അതുവരെ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ കാണുമല്ലോ, അതിന് ശേഷമാണ് പല സ്ഥലങ്ങളിലോട്ടും നമ്മൾ പോകുന്നത്. അപ്പോൾ അതുവരെയും പള്ളിയുടെ കാര്യങ്ങളിൽ, ആരാധന വിഷയങ്ങൾ, ദൈവികമായ എല്ലാ കാര്യത്തിലും ഞാൻ ഇൻവോൾവ് ചെയ്യുമായിരുന്നു. അപ്പം അത് ഒരു ഫണ്ടമെൻ്റൽ തിങ് ആണ്. നമ്മൾ എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ അതിൽ വളർന്നതുകൊണ്ട് മുന്നോട്ട് പോയും തോറും അതെൻ്റെ, ഞാൻ വളരും തോറും അതും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. ആ ഒരു വളർച്ച, ആ ഒരു അടിസ്ഥാനമാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതും ഞാൻ സംസാരിക്കുന്നതും. അതിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ മനസ്സിലാക്കുന്നതും എൻ്റെ കുഞ്ഞ് അത് പഠിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചതും, അല്ലെങ്കിൽ അവൾ അതിലൂടെ വളരണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നതും ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ പള്ളിയിൽ, ഇപ്പം നമ്മൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോൾ സാറ്റർഡേ സൺഡേ ആണല്ലോ നമുക്ക് ഓഫുള്ളത്, രണ്ട് ദിവസം ഓഫ് കിട്ടും. അപ്പം അതിൽ കുറച്ചും കൂടെ ടെൻത്തൊക്കെ ആയപ്പോഴത്തേക്ക് സാറ്റർഡേയിലും സൺഡേയിലും ഒക്കെ ട്യൂഷൻ ഉള്ള സമയമാണ്, അന്നും ട്യൂഷന് പോകണം. അപ്പോൾ അങ്ങനെ പഠനം മാത്രം ഇങ്ങനെ ഇതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാകുമ്പോൾ മറ്റൊന്നിനും നമുക്ക് സമയമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വീട്ടിലിരിക്കാനും ടി വി കാണാനും കളിക്കാനും ഒക്കെ ആയിരുന്നു എനിക്കിഷ്ടം. എല്ലാ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഞാനും അങ്ങനെ ആയിരുന്നു. അപ്പോൾ മറ്റു കാര്യങ്ങളോടൊന്നും വലിയൊരു താല്പര്യം, എസ്പെഷ്യലി ആ 2 ഡേയ്സ്, സാറ്റർഡേ സൺഡേ, അറ്റ്ലീസ്റ്റ് സൺഡേ എങ്കിലും ഒന്ന് ഫ്രീ ആണെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മദർ ചെയ്യുന്ന, ഞങ്ങളുടെ എൻ്റെ പള്ളിയിൽ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കും മർത്തമറിയ സമാജം എന്നൊക്കെ, അതായത് വലിയ ആൻറ്റിമാരുടെ 20 വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീജനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ മർത്തമറിയ സമാജം എന്ന് പറയുന്നത്. അപ്പം ഞായറാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞ്, സൺഡേ സ്കൂളും കഴിഞ്ഞ്, ബാലബാലിക സമാജവും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഞാൻ 1 മണിയാകും, ഞാനും എൻ്റെ ബ്രദറും. അപ്പം ഞങ്ങൾ 1 മണി കഴിഞ്ഞ്, അവൻ പിന്നെ ഫ്രീ ആണ്, ഞാൻ ഈ 1 മണി കഴിഞ്ഞ് വീട്ടിൽ വന്ന് ലഞ്ച് കഴിച്ച്, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മനസ്സ് മുഴുവൻ വൈകിട്ടത്തെ സിനിമ ആണ് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മദർ ചെയ്തിരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണാൻ എന്നെ അനുവദിച്ചിട്ടേ ഇല്ല എന്നേ വരെ.
നാല് മണിയാകുമ്പോൾ മർത്തമറിയ സമാജമുണ്ട്. അപ്പം വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൻറ്റിമാരും ചേച്ചിമാരും ഈ പ്രാർത്ഥനയ്ക്ക് പോകും. നമ്മുടെ ഇടവകയിൽ തന്നെ ഒരു വീട്, എല്ലാ ഞായറാഴ്ചത്തോറും ഓരോ വീട്ടിലും ആ പ്രാർത്ഥനയുണ്ട്. അപ്പം ഇവരെല്ലാവരും അതിന് കൂടും. അപ്പോൾ എൻ്റെ മദറാണ് പോകേണ്ടത്, പക്ഷേ മമ്മി എല്ലാ ആഴ്ചയും ജോലി, എല്ലാ ദിവസവും ജോലി എന്നൊരാളായതുകൊണ്ട് ഞായറാഴ്ച മാത്രമാണ് മമ്മിക്കും ഫ്രീ ടൈം. അപ്പം അടുത്ത ആഴ്ചത്തേക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ ഞായറാഴ്ചയാണ്. അപ്പം മമ്മി എൻ്റെയാണ് ഇതിനെ, മമ്മിയെ റെപ്രസെൻ്റ് ചെയ്ത് വിടുന്നത്. അതുപോലെ ദേഷ്യം ഒരു കാര്യം എനിക്ക് എൻ്റെ മമ്മിയോട് ഇന്നേവരെ തോന്നിയിട്ടില്ല, എന്നെ ഈ പരിപാടിക്ക് വിടുന്നത്. കാരണം ഞാൻ അവിടെ ചെല്ലുമ്പോൾ കുട്ടികളല്ല, എല്ലാ മുതിർന്ന അമ്മച്ചിമാരും, ചിലപ്പോൾ അച്ഛൻ കാണും. രാവിലെ അച്ഛൻ ഞായറാഴ്ച ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഫ്രീ ആണെങ്കിൽ അച്ഛനുണ്ടായിരിക്കും, അച്ഛനില്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമ്മച്ചി അത് ലീഡ് ചെയ്യും. അവരുടെ മാത്രം ഒരു കുത്തകയാണത്. അതിനകത്താണ് ഒന്നും അറിയാത്ത പാവം സൺഡേ സ്കൂൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ പോകുന്നത്. പക്ഷേ എല്ലാ ഞായറാഴ്ച എങ്ങനെ അതിൽ നിന്ന് ഊരി ഊരാന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ മദർ എന്നെ അതിനെ സമ്മതിച്ചിട്ടില്ല, എന്നെ ഉന്തിത്തള്ളി അതിനാ സമാജത്തിന് വിടും. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഓർക്കുകയാണ്, ആ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ഞാൻ ചെയ്യുന്നത്, ഇവർ എല്ലാം അമ്മച്ചി, മിക്ക അമ്മച്ചിമാരും മടിയുള്ളവരായിരിക്കും. അപ്പോൾ അവിടെ പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെയാണല്ലോ ഉന്തുന്നത്, കുഞ്ഞുങ്ങളെ ഉന്തിത്തള്ളി മോള് പാടും, മോള് പാടുന്നു പറയും. അപ്പം ഞാൻ പാടും, മോള് വായിക്കാൻ പറയും, നാം വായിക്കും, പ്രാർത്ഥിക്കാൻ പറയും, പ്രാർത്ഥിക്കും. ക്വിസ് മത്സരമുണ്ട്. ബൈബിളിലേക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വന്ന ഒരു ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ, ബൈബിൾ വായിച്ച് തുടങ്ങുന്നത് ഞാൻ ആ മീറ്റിങ്ങിൽ കൂടെയാണ്. അപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ കാരണം ക്വിസ് മത്സരം നടത്തും. അപ്പോൾ എല്ലാ വർഷവും വാർഷിക യോഗത്തിന് ഈ ക്വിസിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടുന്നവർക്ക് സമ്മാനമുണ്ട്. അപ്പം വലിയ ചേച്ചിമാരും ആൻറ്റിമാരും അമ്മച്ചിമാരും പങ്കെടുത്തോണ്ടിരിക്കുന്നതിനകത്ത് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്ക് മറുപടി കൊടുക്കാനുള്ള ആ എന്തൂസിയാസം കാരണം ഞാൻ ബൈബിളിലേക്ക് ഇറങ്ങി, വായിച്ചു, കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെയാണ് ബൈബിൾ വായിക്കാൻ ആ ഒരു ഇൻട്രസ്റ്റ് നമ്മളിലേക്ക് വന്നത്. ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും, നമ്മൾ അവരുടെ ഓർമ്മ വെച്ച കാലം തൊട്ട് ജീസസ് അല്ലെങ്കിൽ യേശു ക്രിസ്തു അല്ലെങ്കിൽ ദൈവൻ തമ്പുരാന് നമ്മുടെ ജീവിതത്തിലുള്ള സ്ഥാനം അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. ഒന്നാമതായിട്ട് ഞാൻ ചെയ്യുന്നത്, കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് വേണം, കുഞ്ഞിനറിയില്ല പ്രാർത്ഥന എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മളെപ്പോഴും സംസാരിക്കുമ്പോഴും ഈ ജീസസിൻ്റെ പേര് നമ്മുടെ സംസാരത്തിൽ ഇടപെടുത്തുക, ദൈവമേന്ന് നമ്മൾ പറയുക, പ്രാർത്ഥനയുടെ കാര്യങ്ങൾ പറയുക, ഈ ആൾ നമ്മുടെ ജീവിതത്തിൽ എന്തോ ആണ് എന്നുള്ളൊരു, നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരാളുണ്ട്, ജീസസ് ക്രൈസ്റ്റ് എന്നൊരു വ്യക്തിയുണ്ട്, ഈ ആൾക്ക് നമ്മുടെ ജീവിതമായിട്ട് എന്തോ ഒരു റിലേഷനുണ്ട്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ പറ്റി നമ്മളിങ്ങനെ സംസാരിക്കില്ലല്ലോ. നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് സംസാരിക്കുമ്പോൾ ഇവരെന്തോ ആണെന്നൊരു ചിന്ത കുഞ്ഞിൻ്റെ മനസ്സിൽ വരും. അപ്പം ഇവർ ചിന്തിക്കും. അപ്പം അവൾ, ഞങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മൾ ബൈബിൾ എടുക്കും. ബൈബിൾ എടുക്കുമ്പോൾ എല്ലാവർക്കും പ്രാർത്ഥനാ റൂം കാണും, അവിടെ ബൈബിൾ വെക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് ബൈബിൾ എടുപ്പിക്കും. അപ്പം കുഞ്ഞിനെയും കൊണ്ട് പാഠപുസ്തകം എടുപ്പിക്കും. അപ്പം ഇതെടുത്തോണ്ട് വരുമ്പോൾ അവരാദ്യമായിട്ട് ബൈബിൾ എടുക്കുമ്പോൾ, ഇത് ബൈബിൾ, ഓക്കെ ബൈബിൾ, ഇതെന്താണെന്ന് അവർക്കറിയില്ല. പക്ഷേ എന്നും ഇവരെയും കൊണ്ട് എടുക്കുമ്പോൾ അവരതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ബൈബിൾ വായിക്കും, ഞാൻ ബൈബിൾ വായിക്കുന്ന സമയത്ത് എൻ്റെ മോള് വന്ന് അവൾക്ക് വായിക്കണമെന്ന് പറയും. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇത് അവൾ വാങ്ങിക്കും. വായിക്കാൻ അറിയത്തില്ലെങ്കിൽ പോലും ഞാൻ ചെയ്യുന്നത് അവൾ ഇമിറ്റേറ്റ് ചെയ്യും. എൻ്റെ സ്കാർഫ് എടുത്ത് അവൾ തലയിലിട്ട് അവൾ ബൈബിൾ ഇങ്ങനെ മറിക്കും, അത് വായിക്കുന്നത് പോലെ പറഞ്ഞിട്ട് എന്നോട് കാണിക്കും, ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ടെന്ന്. അപ്പം അവരെ നമ്മുടെ ഇതിൻ്റെ ഈ പ്രേയറിൻ്റെ ഒരു ഭാഗമാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എല്ലാ കാര്യത്തിലും അവരെയും കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, മറ്റൊന്നുമല്ല. അതിനുശേഷം പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചർച്ചുമായിട്ട് എപ്പോഴും റിലേറ്റ് ചെയ്യുക. ചർച്ചിൽ എന്ത് കാര്യമുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോവുക. കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ അവർ ഈ കാര്യമായിട്ട്, ആ ചർച്ച് അനദർ തിങ് ഇമ്പോർട്ടൻറ്റ് തിങ് ഇൻ അവർ ലൈഫ്, എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകണം, ഈ പള്ളി നമ്മുടെ എന്തോ ആണ്, ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് അവർക്ക് മനസ്സിലാവും. മാത്രമല്ല അവിടെ ഒരു കമ്മ്യൂണിറ്റി അവർക്ക് കിട്ടും. ഈ സൺഡേ സ്കൂളിൽ നമ്മൾ കുഞ്ഞുനാളിൽ പറഞ്ഞ് സംസാരിച്ച് ടീച്ചേഴ്സുമായിട്ട് ഇടപെട്ട് സ്കൂളിൽ പോകുന്നതിനേക്കാളും മുമ്പേ ഒക്കെ നമ്മുടെ കസിൻസ് ഫ്രണ്ട്സുമായിട്ട് ഇടപെടുന്നതാണ് ഭാവിയിൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും നാല് ആളുകളുടെ മുമ്പിൽ സംസാരിക്കാനൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നതും പാട്ട് പാടാൻ എഴുന്നേറ്റ് നിന്ന് പാടുന്നതും, ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവരെ പള്ളിയുമായിട്ട് ഇടപെടുത്തുമ്പോൾ, പള്ളിയിലെ ആറ്റിറ്റ്യൂഡ്സുമായിട്ട് ഇടപെടുത്തുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അത് അവരുടെ ഉള്ളിലേക്ക് വരും. ആ മറ്റൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, രാത്രിയിൽ ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് സ്റ്റോറീസ് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബൈബിൾ സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണം. എൻ്റെ മോൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു കൊടുത്ത സ്റ്റോറി ഏതാന്ന് പറഞ്ഞാൽ മോസസിൻ്റെയാണ്, മോശയുടെ കഥയാണ്. എൻ്റെ മദറാണ് അത് ആദ്യം പഠിപ്പിച്ചത്. പക്ഷേ അവൾ എൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഞാനും അത് കോൺസ്റ്റൻ്റ്ലി അവളോട് പറയും.
അപ്പം ഇവൾ ഈ കഥ തിരിച്ചു പറയും. നമുക്ക് അവൾക്ക് സ്റ്റോറി, അവളുടെ സ്റ്റോറി നമ്മൾ കേൾക്കും, നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടോ നമ്മൾ കാണിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ ബൈബിൾ സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കുമ്പോൾ കുഞ്ഞിന് മനസ്സിൽ പതിയും. ഓക്കെ, അപ്പോൾ അവളുടെ മനസ്സിൽ മോശ എന്നൊരു വ്യക്തിയുണ്ട്. ആ മോശ എങ്ങനെയാണ് ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചതെന്നുള്ള ഒരു സ്റ്റോറി എൻ്റെ കുഞ്ഞിൻ്റെ, നമുക്ക് 4 വയസ്സേ ഉള്ളൂ, അവളുടെ മനസ്സിലുണ്ട്. മോശയിലൂടെ ദൈവം പ്രവർത്തിച്ചതെന്താണെന്ന് അവൾക്കറിയാം. അതുപോലെ തന്നെ സങ്കീർത്തനം പഠിപ്പിക്കുക. 23 സങ്കീർത്തനം ഈസിയാണ്. അപ്പം നമ്മളെപ്പോഴും പറയുന്ന സങ്കീർത്തനമാണ് 23 സങ്കീർത്തനം. എളുപ്പമാണ് പഠിക്കാൻ. കുഞ്ഞിനെ അത് പറഞ്ഞു കൊടുത്ത് അവരെയും കൊണ്ട് അത് പറയിപ്പിച്ച് അത് പഠിപ്പിക്കണം. പിന്നെ ഞാൻ ചെയ്യുന്നത് ഓരോ സ്റ്റോറീസിലും, അപ്പം നമ്മൾ ഓരോ കഥ പറയുമ്പോഴും ഓരോ ക്യാരക്ടറും കുഞ്ഞിൻ്റെ മനസ്സിൽ വീഴും. അപ്പം ഇസഹാക്കിൻ്റെ കഥ പറഞ്ഞു കൊടുക്കാം, ആദം ഹവയുടെ കഥ നമുക്ക് പറഞ്ഞു കൊടുക്കാം, മോശയുടെ കഥ പറയാം, ദാവീദിൻ്റെ കഥ പറയാം, ഡാനിയലിൻ്റെ കഥ പറയാം, സിംഹക്കുട്ടി വീണ കഥ പറയാം. അതൊക്കെ പറയുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ ഇൻറ്റൻസിറ്റി, എത്രത്തോളം ദൈവത്തിലുള്ള വിശ്വാസം ദാനിയലിനെ രക്ഷിച്ച, സിംഹത്തിൻ്റെ മുമ്പിൽ നിന്ന് പോലും ദാനിയലിനെ രക്ഷിച്ച ആ ഒരു തീവ്രത കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് വീഴും. അപ്പം അവളുടെ മനസ്സിൽ രൂപപ്പെടും ദൈവത്തിൽ ഇത്രത്തോളം വിശ്വാസം അർപ്പിച്ച ദാവീദിനെ, എത്രയും ആ ഒരു മൃഗത്തിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷിച്ച ദാവീദിനെ ദൈവം രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലും ദൈവം ഇടപെടുമെന്ന് കുഞ്ഞിൻ്റെ മനസ്സിലത് വീഴും. കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഗ്രാസ്പിംഗ് പവറാണ്, അല്ലെങ്കിൽ അവർ ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് വളരും തോറും അവരുടെ കൂട്ടത്തിൽ വളരും. അപ്പോൾ ഈ സ്റ്റോറീസിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ. ഇത് മറ്റ് കഥകൾ പറഞ്ഞു കൊടുക്കാതെ ഇത് പറഞ്ഞു കൊടുത്താൽ അവരുടെ മനസ്സിലത് നിൽക്കും. അങ്ങനെ ഓരോരോ സ്റ്റോറീസ് പറഞ്ഞു കൊടുത്ത് അവരെ അതിലേക്ക് നമുക്ക് കൊണ്ടുവരാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവരെന്തെങ്കിലും ഒരു അസഹിഷ്ണുത കാണിച്ചാൽ, ഒരു താല്പര്യമില്ലായ്മ കാണിച്ചാൽ നിർബന്ധിച്ച് തന്നെ അത് ചെയ്യിക്കണം. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. പ്രാർത്ഥനയ്ക്ക് മടി പിടിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ട്. ഇപ്പോൾ അവർക്ക് മൊബൈലും വീഡിയോ ഗെയിംസും ഒക്കെ ഉണ്ടല്ലോ. ഒരു കാരണവശാലും പ്രാർത്ഥിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ അവരുടേതായിട്ടുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. ഞാൻ ഒരിക്കലും അത് ഞാൻ അനുവദിക്കാറില്ല. പ്രാർത്ഥിക്കുന്ന സമയത്ത് അടിച്ചിട്ടാണെങ്കിലും കരയിപ്പിച്ചിട്ടാണെങ്കിലും ഞാൻ എൻ്റെ കൂടെ പിടിച്ചിരുത്താറുണ്ട്. കാരണം അവർക്കറിയാത്തത് കൊണ്ടാണ്. പക്ഷെ അവരത് അറിയണം. ഒരു രീതിയിലും വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ വേണം കുഞ്ഞുങ്ങളെ വളർത്താൻ. നമ്മളവരെ സ്നേഹിക്കുന്നത് കൊണ്ട് വഴക്ക് പറയാനോ അടിക്കാനോ ഉള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ട്, ശരിയാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച പാടില്ല. കുഞ്ഞുങ്ങൾ ബാലൻ വൃദ്ധനായിരിക്കുമ്പോൾ ബാലൻ അഭ്യസിക്കുന്നത് അവർ വൃദ്ധനായാലും മറക്കില്ലെന്നാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെങ്കിൽ വായിക്കുന്നത്. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് തന്നെയായിരിക്കും. നമ്മൾ ഡിസിപ്ലിനിൽ തന്നെ അവരെ വളർത്തണം. പിന്നെ നമ്മളുടെ മൂല്യങ്ങൾ, ബൈബിൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ഒരു ക്രിസ്ത്യൻ എന്തൊക്കെ ആയിരിക്കണം, കുഞ്ഞുങ്ങളിൽ അത് നമ്മൾ ഇട്ടു കൊടുക്കണം. കരുണ, സ്നേഹം, ഷെയറിങ്, അല്ലെങ്കിൽ തന്നെ എന്താ പറയുക, ബഹളം വെക്കാത്തുള്ള ഒരു ജീവിതം, മറ്റുള്ളവരെ കരുതുന്ന, കെയർ ചെയ്യുന്ന ഒരു ജീവിതം. നമ്മുടെ ലൈഫിൽ നമ്മളൊരു റോൾ മോഡൽ ആകുക എന്നുള്ളതാണ്. നമ്മൾ കാണിക്കുന്നതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അവരവരുടെ ജീവിതത്തിൽ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ മോൾ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. മിക്ക ഞാൻ ചെയ്യുന്നതൊക്കെ അവൾ, കാരണം അവർ നമ്മളെ തന്നെയാണ് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ല, ഒബ്സർവേഷൻ അത് അവർ ഭയങ്കരമാണ്. അപ്പം നമ്മൾ എന്തൊക്കെ കാണിക്കുന്നുണ്ടോ, അത് ഞാൻ മൊബൈലിൽ സെൽഫി എടുക്കുന്നത് നോക്ക് തന്നെ അതുപോലെയാണ് എൻ്റെ മോളും മൊബൈലിൽ സെൽഫി ചെയ്യുന്നത്, അപ്പം എടുക്കുന്നത്. അപ്പം അവർക്ക് അത്രത്തോളം അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ക്രിസ്ത്യ വിശ്വാസത്തിൽ ഉള്ള നമ്മുടെ ആ ഒരു സംഭവം എത്രത്തോളം ഉണ്ടോ, ആ തീവ്രത എത്രത്തോളം ഉണ്ടോ, അത് അതുപോലെ നമ്മുടെ മക്കൾക്കും കിട്ടും. ഭാവിയിൽ അത് അവർക്ക് പ്രയോജനപ്പെടും. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസാണ്, ഒരു ലെസണാണ് ഞാൻ പറയുന്നത്. യൗവനകാലത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ കൈ പിടിച്ചാൽ, വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ദൈവം നമ്മുടെ കൈ പിടിക്കും. അതിൻ്റെ ജീവിക്കുന്ന എക്സാമ്പിളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ അടിച്ചു പൊളിക്കേണ്ട എൻ്റെ ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ ഞാൻ എൻജോയ് ചെയ്യേണ്ട പല നിമിഷങ്ങളും മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചു, എൻ്റെ ലൈഫ് ഞാൻ കൊടുത്തു. അത് ഐ എം പ്രൗഡ് ടു സേ യു ദാറ്റ് എൻ്റെ കുഞ്ഞുനാൾ മുതൽ എനിക്ക് എൻജോയ് ചെയ്യേണ്ട പല കാര്യങ്ങളും ഞാൻ മാറ്റിവെച്ച് ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി കൊടുത്തു. അപ്പോൾ എനിക്കൊരാവശ്യം വന്നപ്പോൾ, ഞാൻ ഒറ്റയ്ക്കായിരുന്നൊരു സമയം വന്നപ്പോൾ, എൻ്റെ കൂടെ ആരും ഇല്ലാതിരുന്ന സമയം വന്നപ്പോൾ ദൈവം എൻ്റെ കൂടെ ഇരുന്നു, എൻ്റെ കൈ പിടിച്ചു. മറ്റ് ആർക്കും തരാൻ പറ്റാത്ത പ്രൊട്ടക്ഷൻ എനിക്ക് തന്നു. മറ്റാർക്കും ചെയ്തു തരാൻ പറ്റാത്ത സഹായം എൻ്റെ ദൈവം എനിക്ക് ചെയ്തു തന്നു. അതെനിക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടിയതല്ല. ഞാൻ ജനിച്ച കാലം തൊട്ട് ഞാൻ ട്രെയിൻ ചെയ്ത് വളർന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി വന്ന് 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 വന്നാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടണം. അത് കിട്ടിയ തന്നെ ആവണം അടുത്ത ജനറേഷൻ ദൈവത്തെ അറിഞ്ഞ് തന്നെ വളരണം. അത് നമ്മൾ ഒരു വിട്ടുവീഴ്ച അതിന് ചെയ്യാൻ പാടില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇവരെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അവർക്ക് നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കൊടുക്കാം. അവരോട് തന്നെ എന്തെങ്കിലും
അവർ സ്റ്റോറീസ് എഴുതാൻ പറയാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് സൺഡേ സ്കൂളിന് പോകുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരു ഗ്രൂപ്പ് ഉള്ളപ്പോൾ നമുക്ക് പ്ലേ ചെയ്യാം. നമ്മൾ അന്താക്ഷരിയൊക്കെ കളിക്കുന്നത് പോലെ നമുക്ക് ഈ ബൈബിളിൻ്റെ ആക്ടിവിറ്റീസ് വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം. അതുപോലെ തന്നെ ആൽഫബറ്റ്സ് പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇപ്പം എ ഫോർ ആപ്പിൾ അല്ലെങ്കിൽ ബി ഫോർ ബോയ് അല്ലെങ്കിൽ സി ഫോർ ക്യാറ്റ് എന്ന് നമ്മൾ അവരെ പഠിപ്പിക്കുന്നു. അത് ഒഫ്കോഴ്സ് അവർ പഠിക്കണം, പക്ഷേ അതിന് മറ്റൊരു വശം കൂടെ ഉണ്ട്. അത് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതും കൂടെ പഠിപ്പിക്കണം. എ ഫോർ ഏഞ്ചൽ, ബി ഫോർ ബൈബിൾ, സി ഫോർ ക്രൈസ്റ്റ്. അങ്ങനെ ബൈബിളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എളുപ്പം കിട്ടാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ആൽഫബറ്റ് പഠിക്കുന്നത് പോലെ തന്നെ ഈ പേരുകൾ അവരുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ അവർ ആഗ്രഹിക്കും. നാളെ കാലം പള്ളി ചെല്ലുമ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ ആളുകൾ കൂടുന്നതിന് മുമ്പിലോ അവർക്ക് മറ്റുള്ളവർ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ എന്ത് ഇതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടില്ല, ഇതെന്താണ് എന്നറിയാതെ നിൽക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഇടവരരുത്. അപ്പോൾ അവരെ അറിയണം ബൈബിൾ എന്താണെന്നും ദൈവം എന്താണെന്നും ക്രിസ്ത്യാനിറ്റി എന്താണെന്നും അറിഞ്ഞ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരണം. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ അത് ദൈവാനുഗ്രഹം. അപ്പോൾ എല്ലാവരൊക്കെയും കേൾക്കുന്ന എല്ലാവരും ദൈവം നമ്പരാൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ബ്ലെസ്സിങ് ആണ്, ദൈവം തന്ന അനുഗ്രഹമാണ് അവർ. അപ്പോൾ അവരെ നല്ലതുപോലെ വളർത്താൻ, ദൈവത്തിൽ തന്നെ വളർത്താൻ തമ്പരാൻ സഹായിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.